ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്, ഹോളിഡേ ആണ്. പിന്നെ ഐ തിങ്ക് ലോക്ക്ഡൗണും ആണ് തോന്നുന്നു. അപ്പോൾ എൻജോയ് ചെയ്യൂ, വീക്കെൻഡ് എൻജോയ് ചെയ്യൂ. ഇപ്പോൾ ഞാനും എൻ്റെ വീട്ടിൽ തന്നെയാണ്. സന്തോഷം സമാധാനമായിട്ടുള്ളൊരു സൺഡേ. അപ്പോൾ വീക്ക് ഡേയ്സിലൊന്നും സമയം ഉണ്ടാവില്ലല്ലോ, നമ്മൾ വീട്ടിലില്ലല്ലോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമുണ്ട്, അതിനെ പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കാൻ പോകുമായിരുന്നു. ഏതാണെന്നറിയണ്ടേ? നോക്കൂ. എൻ്റെ വളരെ ഫേവറേറ്റായ ഒരു ഐറ്റമാണ്. അപ്പോൾ അതുമ്മേലാണ് ഇന്നത്തെ സമയമെല്ലാം ഡെഡിക്കേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യൂ, എൻജോയ് യുവർ സൺഡേ, എൻജോയ് യുവർ ഹോളിഡേ, വീക്കെൻഡ്, എവറിഥിങ്. സോ താങ്ക് യു ഫോർ all your support, guys. Thank you so much. Please subscribe and share too. Thank you.